അറിയുക, ഫോർ പ്ലേ ശ്രദ്ധയോടെ വേണം. അതെ, ആസ്വാദനത്തിൻ്റെ ഉയരങ്ങൾ കയറുന്ന ഈ ഫോർ പ്ലേ എന്ന മാജിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സെക്സിലേക്കുള്ള യാത്രയാണ് ഫോർ പ്ലേ. പതിയെ ആസ്വാദനത്തിൻ്റെ ഉയരങ്ങൾ കയറുന്ന മാജിക്, സ്വയം മറക്കുന്ന നിമിഷങ്ങൾ, രണ്ടു ശരീരങ്ങൾ ഒന്നാകുന്ന സമയം, പങ്കാളിയുടെ ശരീരത്തിൻ്റെ ഓരോ അണുവും കടന്നെത്തുന്നത് സെക്സിൻ്റെ അനുഭൂതിയിലേക്കാണ്. തിരക്കിൻ്റെ ലോകത്ത് സെക്സ് പോലും ശരിയായ ആസ്വദിക്കാനാവുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ തിരക്കിട്ട് ചെയ്ത് തീർക്കേണ്ടതല്ല സെക്സ്. ഫോർ പ്ലേ മുതൽ രതിമൂർച്ച വരെ എത്തുന്ന സാവധാനത്തിലുള്ള യാത്രയാവണം സെക്സ്. ഗിറ്റാറിൻ്റെ തന്ത്രികളെ പോലെ ഇണകൾ പരസ്പരം തഴുകി ഉണർത്തണം. മന്ത്രസ്ഥായിയിൽ തുടങ്ങി ഉച്ചസ്ഥായിയിൽ അവസാനിക്കുന്ന സംഗീതം പോലെ ഓരോ സെക്സും അനുഭൂതിയുടെ പുതിയ വാതിലുകൾ തുറക്കുന്നതുമാവണം. ടെൻഷനും സങ്കോചവുമെല്ലാം വെടിഞ്ഞ് ബെഡ്റൂമിൽ ഒന്നാകുന്ന നിമിഷം, അതിനായുള്ള തയ്യാറെടുപ്പ് നേരത്തെ തുടങ്ങണം. ബോധപൂർവമായല്ല, ഏറെ സ്വാഭാവികമായ പ്രക്രിയയാവട്ടെ അത്. അതെ, ആദ്യമായി ബെഡ്റൂമിലെത്തും മുൻപ് തന്നെ അത് തുടങ്ങാം. ബെഡ്റൂമിലെത്തി തിരക്കിട്ട് ചെയ്ത് തീർത്ത് ഉറക്കത്തിലേക്ക് വഴുതി വീഴുക. ഭൂരിഭാഗത്തിനും സെക്സ് ഇങ്ങനെയാണ്. എന്നാൽ ഫോർ പ്ലേ തുടങ്ങേണ്ടത് ബെഡ്റൂമിലല്ല, അതൊരു തുടർച്ചയാവട്ടെ. വളരെ പതിയെ തുടങ്ങാം, ഒട്ടും തിടുക്കം വേണ്ട. കിച്ചനിലും ലിവിംഗ് റൂമിലും ചെലവഴിക്കുന്ന നിമിഷങ്ങളിൽ പരസ്പരം സ്പർശിക്കുക, ചുംബിക്കുക. ഇത് ബെഡ്റൂമിലേക്കുള്ള തുടക്കം ഇങ്ങനെയാവട്ടെ. അതുപോലെ ചൂടുള്ള സന്ദേശങ്ങൾ കൈമാറുക. ഓഫീസിലിരിക്കുമ്പോഴോ യാത്രക്കിടയിലോ ചൂടുള്ള സന്ദേശങ്ങൾ അയക്കാം. അന്നത്തെ രാത്രിയിൽ ബെഡ്റൂമിൽ നൽകാൻ പോകുന്ന സർപ്രൈസുകൾ ഓർമ്മപ്പെടുത്താം. തനിക്കായി എന്ത് സർപ്രൈസാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് പങ്കാളിയോട് ചോദിക്കാം. വീട്ടിലെത്തുമ്പോൾ പങ്കാളി സെക്സിൻ്റെ മൂഡിലേക്ക് മാറിയിട്ടുണ്ടാവും. പരസ്പര അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നതും ബെഡ്റൂമിലെ നിമിഷങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കുന്നു. അശ്ലീല സന്ദേശങ്ങൾ കൈമാറും മുമ്പ് പങ്കാളിയുടെ മനസ്സ് കൂടി അറിയണമെന്ന് മാത്രം. അശ്ലീലമെന്ന് കരുതും പറയുന്നത് വളരെ വൃത്തികെട്ട വാക്കുകൾ എന്നല്ല കേട്ടോ. പങ്കാളിക്ക് കൂടി ഇഷ്ടമാകുന്ന വിധത്തിൽ അവരുടെ ശരീരത്തെ വർണ്ണിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്. അതുപോലെ അടുത്തത് വസ്ത്രവും സെക്സിയാക്കുന്നത്. സെക്സിൻ്റെ മൂഡ് ഉയർത്തുന്നതിൽ വസ്ത്രങ്ങൾക്കും പ്രധാന പങ്കുണ്ട്. വസ്ത്രങ്ങളും അതിൻ്റെ നിറവുമെല്ലാം പങ്കാളികളുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കുക. കരസ്പർശവും ഓറൽ സെക്സുമാണ് ഫോർ പ്ലേ എന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ ഇവ ഫോർ പ്ലേയുടെ ഭാഗം മാത്രമാണ്. പങ്കാളികളുടെ താല്പര്യമനുസരിച്ച് ഫോർ പ്ലേ വ്യത്യസ്തമാക്കാം. ഫോർ പ്ലേക്ക് പരിധിയില്ല എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ശരീരത്തിൻ്റെ ഓരോ അണുവിലൂടെയും ചുണ്ടുകളും നാവും വിരലുകളും ഒഴുകി നടക്കട്ടെ. പങ്കാളി ലൈംഗിക അനുഭൂതിയുടെ ഉയരങ്ങളിലെത്തുന്ന ആ കാഴ്ച അനുഭവിച്ചറിയാനാവും. അതിനാൽ സെക്സിന് പരിധിയില്ല. ബെഡ്റൂമിൽ നിങ്ങൾ മാത്രമാണ്. ആ ലോകം നിങ്ങളുടേത് മാത്രമാണ്. അവിടെ എന്തും അനുവദനീയമാണ്. എന്നാൽ എന്ത് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും പങ്കാളിയുടെ മനസ്സറിയണം. ഇല്ലെങ്കിൽ